Hare Hare Krishna, Hare Hare Rama, Rama Hare Rama, Hare Hare, Rama Hare Krishna, Hare Hare Krishna, Rama Hare Hare, Rama Hare Rama, Rama Hare Rama, Rama Hare Rama, Hare Hare, Hare Krishna, Hare Hare Krishna, Krishna Krishna, Krishna Hare Hare, Hare Hare Rama, Hare Rama, Krishna Rama Rama, Krishna Hare Hare, Hare Rama Krishna, Hare Hare Krishna, Krishna Krishna. Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിലെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, കുറച്ച് സമയം ലേറ്റ് ആയി പോയി. ഭഗവാൻ ഒരുക്കിയിട്ട് സമയം പെട്ടെന്ന് കുറച്ച് കൂടുതലായി പോയി. ഓക്കെ, എല്ലാവരും രാധാഗോവിന്ദന്റെ ദർശനമൊക്കെ എടുക്കുക കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാ ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാം ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപം ഭക്താവതാരം ഭക്താഖ്യാ നമാമി. ഭക്തശക്തിക നിത്യാനന്ദമഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമ പ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമനേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധാമനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 2-ാം അധ്യായം ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താംസ്താൻ ബാലക്രീഡാനകാനിവ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താംസ്താൻ ബാലക്രീഡാനകാനിവ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താംസ്താൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ പ്രയുക്താൻ ഭോജരാജേന കാമരൂപിണഃ ലീലയാ വിനുദത്താംസ്താൻ ബാലക്രീഡനകാനിവ. ലീലയാ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താംസ്താൻ ബാലക്രീഡനകാനിവ. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. प्रयुक्तान् भोजराजेन मायिना कामरूपिणः लीलया विनुदत्तांस्तान् बालक्रीडनकान् इव. हरे कृष्णा. हरे कृष्णा. इधर हम माता जी. हरे कृष्णा. हरे कृष्णा प्रभु जी. चलिए.
ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വനദുദത്താം താൻ ബാലക്രീഡനഖാൻ ഇവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായീന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വ്യനുദത്താം താൻ ബാലക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വെനുദത്താം താൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. പ്രേമലത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വനുദത്തം താൻ ബാലക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സ്വർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വെനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡാനകാനിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണ ലീലയാ വ്യനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡാനകാൻ ഇവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മയിന കാമരൂപിണഃ ലീലയാ വ്യനുദത്താം സ്ഥാൻ ബാലക്രീഡാനകാൻ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വ്യനുദത്താം സ്ഥാൻ ബാലക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രയുക്താൻ ഭോജരാജേന മായിന കാമ
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി. ഓം നമോ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ബോധരാജേന മായിന കാമരൂപിണ ലീലയാ വ്യനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. അൺമ്യൂട്ട് ചെയ്തോളൂ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ. കേൾക്കാമല്ലോ? കേൾക്കാം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വിനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലജി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണഃ ലീലയാ വൃനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. പ്രയുക്താം ഭോജരാജേന മായിനാം കാമരൂപിണാം ലീലായ വൃദന്തതാം സൃതാൻ ബാലക്രീഡനായകായിവ. ക്രീഡനകാൻ ഇവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി.
ഗീത SR മാതാജി, ഹരേഷ് മാതാജി. ഓക്കെ, നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പ്രയുക്താൻ ഏർപ്പെട്ട് ഭോജരാജേന രാജാവ് കംസനാൽ മായിനഹ മായാജാലങ്ങൾ കാമരൂപിണ ഇച്ഛാനുസരണം രൂപം സ്വീകരിക്കാൻ കഴിവുള്ളവർ ലീലകളുടെ കാലയളവിൽ വ്യൂനത് കൊന്നു താൻ അവരോട് താൻ അവർ അവിടെ വന്നതുപോലെ ബാലഹ കുട്ടി ക്രീഡനകാൻ പാവകൾ ഇവ അതുപോലെ. പ്രവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭോജരാജാവ് കംസൻ ഭഗവാൻ കൃഷ്ണനെ വധിക്കാൻ ഏതു രൂപവും സ്വീകരിക്കുവാൻ കഴിവുള്ള വലിയ മായാജാലക്കാരെ ഏർപ്പെടുത്തിയെങ്കിലും അവരെല്ലാം ഭഗവാൻ തന്റെ ലീലകൾക്കിടയിൽ ഒരു കുട്ടി പാവകൾ ഉടയ്ക്കുന്ന ലാഘവത്തിൽ കൊന്നൊടുക്കി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. നിരീശ്വരനായ കംസൻ കൃഷ്ണനെ അദ്ദേഹം ജനിച്ചാലുടനെ വധിക്കാൻ ആഗ്രഹിച്ചു. അതിൽ അയാൾ പരാജയപ്പെട്ടു. പക്ഷെ കൃഷ്ണൻ വൃന്ദാവനത്തിൽ നന്ദമഹാരാജാവിന്റെ വസതിയിൽ ജീവിക്കുന്നുണ്ടെന്ന് അയാൾക്ക് പിന്നീട് വിവരം കിട്ടി. അതുകൊണ്ട് അയാൾ അത്ഭുത പ്രവൃത്തികൾ ചെയ്യാനും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് രൂപം മാറാനും കഴിവുള്ള ധാരാളം മായാജാലക്കാരെ ഏർപ്പാട് ചെയ്തു. അഗാസുരൻ, ബഗാസുരൻ, പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ, ധേനുകൻ മുതലായ അവരെല്ലാം ബാലേശ്വരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഓരോ സന്ദർഭത്തിലും അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ പാവകൾ കൊണ്ട് കളിക്കുന്ന കുട്ടിയെ പോലെ ഭഗവാൻ അവരെയെല്ലാം ഒന്നിനു പിന്നെ ഒന്നൊന്നായി കൊന്നു. കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കാറുള്ള ആന, സിംഹം, കാട്ടുപന്നി തുടങ്ങിയവയുടെ രൂപത്തിലുള്ള കളിപ്പാട്ടങ്ങൾ അവരുടെ കളികൾക്കിടയിൽ ഉടയപ്പെടും. സർവശക്തനായ ഭഗവാന്റെ മുന്നിൽ എത്ര ശക്തിയുള്ള ജീവിയും കളിക്കുട്ടിയുടെ കയ്യിലെ സിംഹത്തിന്റെ കളിപ്പാട്ടം മാത്രമാണ്. ഏതളവിലും ദൈവത്തെ മറികടക്കാൻ ആർക്കും കഴിവില്ലാത്തതിനാൽ ആർക്കും അദ്ദേഹത്തിന് തുല്യനാവാനോ അദ്ദേഹത്തെക്കാൾ വലിയവനാവാനോ സാധ്യമല്ല. ഏതു തരത്തിലുള്ള സംരംഭത്തിലും ദൈവത്തിന് തുല്യമായ തലം പ്രാപിക്കാനും ആരാലും ആവില്ല. ജ്ഞാനവും യോഗയും ഭക്തിയും ആത്മസാക്ഷാത്കാരത്തിനുള്ള അംഗീകൃത തുടർ പ്രവർത്തനങ്ങളാണ്. അത്തരം പ്രവർത്തനങ്ങളുടെ പരിപൂർണത ആത്മീയ മൂല്യത്തിൽ എത്താൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ ജീവിതത്തെ എത്തിക്കുമെങ്കിലും അത്തരം സംരംഭങ്ങൾ കൊണ്ട് ഒരുവന് ഭഗവാന് തുല്യം പരിപൂർണനാകാൻ കഴിയുമെന്ന് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ട. എല്ലാ തലത്തിലും ഭഗവാനാണ്. യശോദാ മാതാവിന്റെ മടിയിൽ വെറും ഒരു കുട്ടിയെ പോലെ കളിക്കുമ്പോഴും തന്റെ അതീന്ദ്രിയ സുഹൃത്തുക്കളുമൊത്ത് കേവലം ഒരു ഗോപാലക ബാലനെ പോലെ നടക്കുമ്പോഴും അദ്ദേഹം തന്റെ 6 വിധ ഐശ്വര്യങ്ങൾക്കും തെല്ലുപോലും കുറവുണ്ടാകാത്ത ഭഗവാനായി തുടർന്നു. ആ വിധത്തിൽ അദ്ദേഹം സദാ അജയ്യനായി തുടരുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. വിപന്നാൻ വിഷപാനേന നിഗൃഹ്യ ഭുജഗാധിപം ഉത്യാപ്യാപായയത് ഗാവ തത്തോയം പ്രകൃതി സ്ഥിതം. വിപന്നാൻ വിഷപാനേന നിഗൃഹ്യ ഭുജഗാധിപം ഉത്താപ്യാപായയത് ഗാവ തത്തോയം പ്രകൃതി സ്ഥിതം. ഹരേ കൃഷ്ണ. ആരെ ചൊല്ല ബാക്കിയുണ്ടെങ്കിൽ ചൊല്ലിക്കൊള്ളു. ശ്രീരഞ്ജിനി മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിപന്നാൻ വിഷപാനേന നിഗൃഹ്യ ഭുജഗാധിപം ഉത്ഥാപ്യ അപായയത് ഗാവസ്തോയം പ്രകൃതി സ്ഥിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അനിതമണി കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി ചൊല്ലി. കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിപന്നാൻ വിഷപാനേന നിഗൃഹ്യ ഭുജഗാധിപം ഉദ്ധാപ്യാപായയത് ഗാവഃ തത്തോയം പ്രകൃതി സ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീത സർ മാതാജി, ഗീത മാതാജി, ഹരേ കൃഷ്ണ മാതാജി. മാതാജി ശ്ലോകം ചെല്ലാനാണെങ്കിൽ മൈക്ക് അൺമ്യൂട്ട് ചെയ്തോളൂ. അൺമ്യൂട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ചൊല്ലിക്കോളൂ. ഓക്കെ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വിഭിന്നാൻ വിപപാനേന നിഗ്രഹീകുജഗാജിതം ഉർത്താം വ്യാപയദ്ഗാവസ്തോയം പ്രകൃതിസ്ഥിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. വിപന്നാൻ വലിയ ബുദ്ധിമുട്ടുകളാൽ പ്രതിസന്ധിയിലായി വിഷം പാനം ചെയ്യുകയാൽ നിഗൃഹ്യ നിയന്ത്രണത്തിലാക്കുക. ഭുജഗാദീപം സർപ്പങ്ങളുടെ മുഖ്യൻ ഉത്താപ്യ വെളിയിൽ വന്ന ശേഷം അപായ കുടിക്കാൻ കാരണമായ ഗാവഹ പശുക്കൾ തത് അത് തോയം ജലം പ്രകൃതിദത്തമായ സ്ഥിതി ചെയ്യുന്നു. പ്രവർത്തനം പ്രഭുപാദിക്ക് ചെയ്യും. സർപ്പങ്ങളുടെ രാജാവായ കാളിയൻ യമുനാ നദിയുടെ ഒരു ഭാഗത്തെ ജലത്തിൽ വിഷം കലർത്തിയത് മൂലം വൃന്ദാവന നിവാസികൾ വല്ലാത്ത ബുദ്ധിമുട്ടിലായി. എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. ഭഗവാൻ സർപ്പരാജാവിന് ജലത്തിനടിയിലേക്ക് ചവിട്ടിത്താഴ്ത്തി നദിയിൽ നിന്നും തുരത്തിവിട്ടു. അതിനുശേഷം കരക്ക് കയറിയ അദ്ദേഹം പശുക്കളെ വെള്ളം കുടിപ്പിച്ച് നദീജലം വിഷാംശം മാറി പഴയതുപോലെയായെന്ന് തെളിയിച്ചു. പ്രഭുപാദിക്ക് ജയം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിലെ ലീലകളെ കുറിച്ച് തന്നെയാണ് ഈ ശ്ലോകത്തിലും പറയുന്നത് അല്ലെ. 30-ാമത്തെ ശ്ലോകം പറയുന്നു, ഭോജരാജാവ് കംസൻ ഭഗവാൻ കൃഷ്ണനെ വധിക്കാൻ ഏത് രൂപവും സ്വീകരിക്കുവാൻ കഴിവുള്ള വലിയ മായാജാലക്കാരെ ഏർപ്പെടുത്തിയെങ്കിലും അവരെല്ലാം ഭഗവാൻ തന്റെ ലീലകൾക്കിടയിൽ ഒരു കുട്ടി പാവകൾ ഉടയ്ക്കുന്ന ലാഘവത്തിൽ കൊന്നൊടുക്കി. ഭഗവാൻ അസുരന്മാരെ കൊന്നിട്ടുള്ളത് അല്ലെ, അത്രയും ശക്തിശാലികളായിട്ടുള്ള അസുരന്മാരെ കൊന്നിട്ടുള്ളത് എന്താ പറയുന്നത്, ചെറിയ കുട്ടികള് പാവകൾ കൊണ്ട് കളിച്ചിട്ട് അല്ലെ, ടോയ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാല് അവര് വാങ്ങിച്ച് വീട്ടിലെത്തുന്നതിന് മുന്നേ തന്നെ പൊട്ടിച്ചിട്ട് കയ്യിലെത്തരും അല്ലെ. അങ്ങനെയാണ് കുട്ടികളുടെ കളികൾ. അപ്പോ കുട്ടികൾ പാവകളൊക്കെ ഉടയ്ക്കുന്നത് പോലെ ഭഗവാൻ ഓരോരോ അസുരന്മാരെയും കൊന്നൊടുക്കിയതിനായിട്ട് പറയുന്നു. ഭാവാർത്ഥത്തിൽ പറയുന്നു, കംസൻ കൃഷ്ണൻ ജനിച്ചാൽ ഉടനെ വധിക്കാൻ ആഗ്രഹിച്ചു. അതിൽ അയാൾ പരാജയപ്പെട്ടു. പക്ഷെ കൃഷ്ണൻ വൃന്ദാവനത്തിൽ നന്ദമഹാരാജാവിന്റെ വസതിയിൽ ജീവിക്കുന്നുണ്ടെന്ന് അയാൾക്ക് പിന്നീട് വിവരങ്ങൾ കിട്ടി. അതുകൊണ്ട് അയാൾ അത്ഭുത പ്രവൃത്തികൾ ചെയ്യാനും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് രൂപം മാറാനും കഴിവുള്ള ധാരാളം മായാജാലക്കാരെ ഏർപ്പാട് ചെയ്തു. അനേകം അസുരന്മാരെ അല്ലെ. നേരത്തെ തന്നെ കംസൻ അശരീരി കേൾക്കുകയുണ്ടായി അല്ലെ, ദേവകിയുടെ 8-ാമത്തെ പുത്രൻ പിന്നെ വധിക്കും എന്നുള്ള കാര്യം അല്ലെ. അത് കേട്ട് ഉടനെ തന്നെ കംസൻ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരോ കുട്ടികളെയും എന്താ പറയാ, അവസാനം വസുദേവര് ഓരോരോ കുട്ടികളും ജനിച്ചാൽ ഉടനെ നൽകാമെന്ന് പറയുണ്ടായി അല്ലെ. അങ്ങനെ എല്ലാവരെയും നൽകി, 7 പേരെയും നൽകി അല്ലെ. 8-ാമതായിട്ട് നൽകിയിട്ടത് പെൺകുട്ടിയായിരുന്നു അല്ലെ. അപ്പോ കംസനും വിചാരിച്ചു എന്താണ്, ഏതായാലും എന്നെ വധിക്കാനുള്ള ആള് ജനിച്ചിട്ടുള്ള എന്നുള്ള അല്ലെ. എന്താ സംഭവിച്ച, പെൺകുട്ടിയായിരുന്നു അല്ലെ. യശോദ മാതാവിന്റെ അടുക്ക് വന്നിട്ട് പെൺകുട്ടിയെ എടുത്തിട്ടാണ് അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അല്ലെ. ആൺകുട്ടിയെ കൃഷ്ണനെ അവിടെ നന്ദമഹാരാജ യശോദ മാതാവിന്റെ അടുത്ത് കിടത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന പെൺകുഞ്ഞിനെ എടുത്തിട്ട് പോവുകയായിരുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ കംസൻ ആദ്യം ഒന്ന് ആശ്വസിച്ചു.
ഇല്ല എന്നുള്ള കാര്യം, എന്നെ വധിക്കാനായിട്ട് അങ്ങനെ ആരും വന്നിട്ടില്ല എന്നുള്ളത് അല്ലെ. എന്നാൽ പിന്നീട് അറിയാനായിട്ട് സാധിച്ചു ഭഗവാന്റെ അത്ഭുതകരമായുള്ള പ്രവൃത്തികൾ എല്ലായിടത്തും പരന്നിട്ടുണ്ടായിരുന്നു അല്ലെ, ഓരോരോ അത്ഭുതകരമായിട്ടുള്ള ലീല. അപ്പോൾ മനസ്സിലായി ആ എന്റെ അന്തകൻ അല്ലെ, കംസനെ വധിക്കുന്നത് അല്ലെ. അപ്പോ ആ കംസനെ വധിക്കാനായിട്ട് വന്നിട്ടുള്ള ഭഗവാൻ നന്ദമഹാരാജാവിന്റെ കൊട്ടാരത്തിലുണ്ടെന്ന് അറിഞ്ഞു അല്ലെ. അതുകൊണ്ട് തന്നെ അനേകം അസുരന്മാരെ അവിടത്തേക്ക് അയക്കുകയുണ്ടായി വധിക്കാനായിട്ട് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു പൂതന അല്ലെ, പൂതനയാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ആ പൂതനയ്ക്ക് ഭഗവാൻ അമ്മയുടെ സ്ഥാനം നൽകി, മോക്ഷം നൽകി അല്ലെ, നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. അഹോപഗീയം സ്തനകാളകൂടം ജിഗാംസയായ യദപ്യസാദി ലഭേകതിന്ദാതൃജിതം ദദോന്യം കമ്പാദയാലും ശരണം വ്രജേമി. അഹോപഗീയം സ്തനകാളകൂ, അത്രയും മാരകമായിട്ടുള്ള കാളകൂട വിഷം മാറെടുത്ത് പുരട്ടിയിട്ട് ഭഗവാന് നൽകാനായിട്ട് വന്നു അല്ലെ. ഉദ്ദേശം ഭഗവാനെ വധിക്കുകയാണ് അല്ലെ. എന്നാലും ഭഗവാന് സേവനങ്ങൾ ചെയ്യും. ഭഗവാന് പാൽ കൊടുത്തു അല്ലെ. പാൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, ഗോമാതാവ് ശിവപ്രഭുപാദർ പറയുന്നു അല്ലെ, അമ്മയുടെ പാല് ആദ്യം കുടിക്കും, പിന്നീട് പശുവിന്റെ പാല് കുടിക്കും, അതുകൊണ്ട് ഗോമാതാവ് എന്ന് പറയുന്നു അല്ലെ. ഇവിടെ പൂതനയും വന്നിട്ട് ഉണ്ണിക്കണ്ണന് പാല് നൽകിയിട്ടുണ്ടായി അല്ലേ. അമ്മയാണ് സാധാരണ പാല് നൽകുക അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് മോക്ഷം നൽകി എന്നുക. എത്രാമത്തെ വയസ്സിലാണ് വന്നിട്ടുള്ളത്? 8ാമത്തെ ദിവസമാണ്. 8ാമത്തെ ദിവസമാണ് പൂതന ഭഗവാനെ വധിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇവരെ ഇത്രയും ശക്തിശാലികളായ അസുരന്മാരെ വധിക്കുവാനായിട്ട് ഭഗവാൻ ഒരു ആയുധവും എടുത്തില്ല. അതാണ് വളരെ അത്ഭുതകരമായിട്ടുള്ള പ്രവൃത്തി അല്ലെ. അസുരന്മാരെ വധിക്കാനായിട്ട് പലതരത്തിലുള്ള ആയുധങ്ങളും ദേവന്മാരും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നല്ലേ. അവസാനം അവര് ചിലപ്പോൾ അസുരന്മാരുടെ അടുത്ത് പോലും പരാജയപ്പെടുന്നു അല്ലെ. വൃത്രാസുരന്റെ അടുത്ത് ഇന്ദ്രൻ പോലും പരാജയപ്പെടുകയുണ്ടായി. അവസാനം ഭഗവാൻ തന്നെയാണ് വജ്രായുധം ഉണ്ടാക്കാനായിട്ട് പറയുകയും അത് പ്രകാരം വധിക്കാൻ അത് തന്നെ വധിക്കാനായിട്ട് എത്രയോ വർഷങ്ങൾ എടുത്തു. 1 വർഷം അങ്ങനെ എടുത്തു ആ കഴുത്ത് ഛേദിക്കാനായിട്ട്. അപ്പൊ അസുരന്മാരൊക്കെ അത്രയും ശക്തിശാലികളാണ് അല്ലെ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യനല്ല, സാധാരണ ഒരു കുട്ടിയല്ല അല്ലെ. സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിലുള്ള അതേ കൃഷ്ണൻ തന്നെയാണ് ഇവിടെ നന്ദമഹാരാജാവിന്റെ കൊട്ടാരത്തിലുള്ളത് അല്ലെ. യാതൊരു ആയുധങ്ങളും ഇല്ലാതെയാണ് എല്ലാവരെയും വധിച്ചിട്ടുണ്ടായത്. 8ാമത്തെ ദിവസം പൂതന വന്നു. പൂതനയെ ചുണ്ടുകൊണ്ട് വധിക്കുകയുണ്ടായി. ശകടാസുരൻ, കാളവണ്ടിയുടെ രൂപത്തിൽ ശകടാസുരൻ വരികയുണ്ടായി. ആ ശകടാസുരനെ കാലുകൊണ്ട് തൊഴിച്ച് വധിക്കുകയുണ്ടായി. തൃണാവർത്തൻ വരികയുണ്ടായി. കാറ്റിന്റെ രൂപത്തിൽ അതിനെ കൈകൊണ്ട് വധിക്കുകയുണ്ടായി. അഗാസുരൻ വരികയുണ്ടായി. പാമ്പിന്റെ രൂപത്തിൽ അല്ലെ, അതിനെയും കൈകൊണ്ട് വധിക്കുകയുണ്ടായി. ബഗാസുരൻ വരികയുണ്ടായി. പക്ഷിയുടെ രൂപത്തിൽ അതിനെയും കൈകൊണ്ട് വധിക്കുകയുണ്ടായി അല്ലെ. ഇവരൊക്കെ അത്രയും ഓരോന്നിന്റെ രൂപമായാലും പക്ഷിയുടെ രൂപമായാലും അല്ലെ, ശ്രീലപ്രഭുപാദരുടെ കൃഷ്ണ ബുക്കിലൊക്കെ ആർട്ട് ബുക്കിലൊക്കെ കാണാം അതിന്റെ മനോഹരമായിട്ടുള്ള പിക്ചർ. അത്രയും വലിയ രൂപത്തിലായിരുന്നു. എല്ലാ ഗോപന്മാരൊക്കെ അതിന്റെ ഉള്ളിൽ കയറിയപ്പോ ഗുഹ പോലും ഉണ്ടായിരുന്നു ആ പാമ്പിന്റെ വായിലൊക്കെ കയറിയപ്പോ. അപ്പൊ അവര് എന്താ പറയുക, ധൈര്യത്തോടെ കയറിയിട്ടുണ്ടായി. എന്താണ്, ഞങ്ങളുടെ കൂട്ടുകാരനുണ്ട്, എല്ലാ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും. ബഗാസുരനെയും എന്ന പക്ഷിയെയും കൈകൊണ്ട് വധിക്കുകയുണ്ടായി. പിന്നെ കേശി എന്ന അസുരൻ കുതിരയുടെ രൂപത്തിലായിരുന്നു വന്നിരുന്നത്. അതിനെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് വധിക്കുകയുണ്ടായി. അരിഷ്ടാസുരൻ എന്ന അസുരൻ കാളയുടെ രൂപത്തിൽ വരികയുണ്ടായി. അതിനെയും കൈകൊണ്ട് വധിക്കുകയുണ്ടായി. അതുപോലെ മുഷ്ടികനും ചാണൂരനുമായിട്ടുള്ള അസുരന്മാരെ അവരെയും കൈകൊണ്ട് വധിക്കുകയുണ്ടായി. കംസനെയും കൈകൊണ്ട് വധിക്കുകയുണ്ടായി. ഇവരെയൊക്കെ ഭഗവാൻ കാലുകൊണ്ട് തൊഴിച്ചിട്ടും അല്ലെ, പൂതനയെ ചുണ്ടുകൊണ്ട് പാൽ കുടിച്ചിട്ടും, അതുപോലെ മറ്റുള്ള അസുരന്മാരെയൊക്കെ കാലുകൊണ്ട് ചവിട്ടിയിട്ടും ഒക്കെ വധിക്കുകയുണ്ടായി. കൈകൊണ്ടും മുഷ്ടി ചുരുട്ടിയിട്ടും ഇങ്ങനെയൊക്കെ ഭഗവാൻ വധിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാനെ വധിക്കാനായിട്ട് യാതൊരു ആയുധങ്ങളും വേണ്ട അല്ലെ. ഭഗവാന് യാതൊരു ആയുധങ്ങളും ഉപയോഗിക്കാതെ വേറൊരു അവതാരത്തിലും ഭഗവാൻ വധിച്ചിട്ടുണ്ടായിരുന്നു ഒരസുരനെ അല്ലെ. ആർക്കാണ് അറിയാം? ഭഗവാന്റെ കയ്യിൽ നോക്കിയാൽ എല്ലാ കൈകളിലും ആയുധങ്ങൾ കാണാം. എന്നാൽ ഭഗവാൻ ആയുധങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരു
ഭക്തനെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ഒരു അസുരനെ വധിക്കുകയുണ്ടായി. ഒരു അവതാരം എടുത്തപ്പോൾ കൃഷ്ണന്റെ കാര്യം, കൃഷ്ണന്റെ അല്ല പറയുന്നത്, കൃഷ്ണൻ വേറൊരു അവതാരം. അതെ, ഹരിപോൽ. അതെ. ഹിരണ്യകശിപു ധാരാളം വരങ്ങൾ നേടി അല്ലെ. എന്നെ ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല അല്ലെ, ഭൂമിയിലോ ആകാശത്തോ വെച്ച് പാടില്ല, പകലോ രാത്രിയോ പാടില്ല, അങ്ങനെ ധാരാളം വരങ്ങൾ നേടി അല്ലെ. ഭഗവാൻ ഒരാളെ വധിക്കണമെങ്കിൽ ആയുധങ്ങളൊന്നും വേണ്ട, കുട്ടിയായിരിക്കുമ്പോൾ കാണിച്ചു തന്നിട്ടുള്ളതാണ് അല്ലെ. പിന്നെ എന്തിനാണ് ഭഗവാൻ ആയുധങ്ങൾ അല്ലെ. അതാണ് നമ്മൾ നരസിംഹ സ്തുതിയിൽ പാടുന്നു, തവ കരകമല വരീന കമൽബുധ ശൃംഗ. അദ്ദേഹത്തിന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർന്നിട്ടുള്ളത്. ഒരു വണ്ടിനെ ഞെരിച്ചമർത്തുന്ന പോലെ തന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ട് ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർക്കുന്നു. ഭഗവാന് അസുരനെ വധിക്കാനായിട്ട് യാതൊരു ആയുധങ്ങളും വേണ്ട എന്ന് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കൃഷ്ണൻ തന്നെ കാണിച്ചു തന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ അസുരന്മാരെയും വധിക്കുകയുണ്ടായി അല്ലെ. ഒരു ഘോഷയാത്ര പോലെയാണ് ഇങ്ങനെ അസുരന്മാരൊക്കെ വരുന്നത്. ഓരോരോ ആള് വന്നിട്ട് പോകുമ്പോൾ ഓരോരാൾ അല്ലെ. ഇവരൊക്കെ വരുമ്പോൾ നന്ദമഹാരാജാവും യശോദാമാതാവും ഒക്കെ അത്ഭുതപ്പെട്ടിരുന്നു, ഭയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ കാളിയനെ കൊന്നില്ല അല്ലെ, കാളിയനെ കൊല്ലാതെ വിടുകയുണ്ടായി. എന്തുകൊണ്ടാണ് കാളിയനെ മാത്രം വധിക്കാതിരുന്നത് അറിയോ? എന്തുകൊണ്ടാണ് കാളിയനെ വധിച്ചില്ല? മറ്റുള്ള അസുരന്മാരെയൊക്കെ ഭഗവാൻ വധിച്ചിരുന്നു, അല്ല ഒരാളെ മാത്രം. ഓക്കെ, അതുണ്ടായിരുന്നു നാഗപത്നിമാരുടെ പ്രാർത്ഥന, കാളിയന്റെ പത്നിമാർ. വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. യമുനയിൽ അഭയം തേടി, ഭഗവാന്റെ ഭക്തിയായിട്ടുള്ള യമുന ദേവിയുടെ പാദത്തിൽ അഭയം തേടി അല്ലെ. ഭഗവാന്റെ ഭക്തന്മാരുടെ അവരെ അഭയം നൽകിയിട്ടുള്ളവരെ ഭഗവാൻ തീർച്ചയായിട്ടും സംരക്ഷിക്കും അല്ലെ. അപ്പൊ യമുന ഭഗവാന്റെ ഭക്തിയാണ്. അതുകൊണ്ട് തന്നെ യമുന ദേവിയെ അഭയം പ്രാപിച്ചത് കൊണ്ട് തന്നെ ആ കാളിയന് മാപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ കാളിയന്റെ പുറത്ത് കയറിയിട്ട് നൃത്തം ചെയ്യിക്കുകയുണ്ടായി അല്ലെ. എല്ലാവരും ഭയപ്പെട്ടു അല്ലെ. അതിനെ കുറിച്ചിട്ട് കാളിയന്റെ ലീലയെ കുറിച്ചിട്ടും പ്രഭുപാദര് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ കാളിയന്റെ പുറത്ത് കയറിയിട്ട് നൃത്തം ചെയ്യുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി അത് നൃത്തം ചെയ്യുന്നതാണ് ഭഗവാൻ. എന്നാൽ യശോദ മാതാവ് പറഞ്ഞു അല്ലെ, പാമ്പിന്റെ ഒക്കെ പുറം സാധാരണയായിട്ട് വഴുവഴുപ്പായിരിക്കും അല്ലെ, വഴുതുന്നു അല്ലെ. എന്റെ മകൻ അവിടെ നിന്ന് വരാൻ നോക്കുന്നതാണ്, നൃത്തം ചെയ്യുന്നതല്ല. അവൻ ഇവിടേക്ക് വരാൻ കഴിയുന്നില്ല, അവന് പിടികിട്ടാനായിട്ടാണ് വാലില് പിടിച്ചിരിക്കുന്നത് എന്നുള്ളത് അല്ലെ. എന്താണ് സത്യം എന്ന് അറിയാം അല്ലെ. ഭഗവാൻ ആ വൃക്ഷത്തിന്റെ മുകളിൽ നിന്നും യമുനാ നദിയിലേക്ക് എടുത്തു ചാടുകയും അല്ലെ, അതിന്റെ വാലില് പിടിച്ച്, കാളിയന്റെ വാലില് പിടിച്ചുകൊണ്ടാണ് അതിനെ പ്രഹരിക്കുകയുണ്ടായി അല്ലെ. അപ്പോ ആ പണത്തിൽ നിന്നിട്ട് നൃത്തം ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് വാലും പിടിച്ചിരിക്കുന്നു അല്ലെ. യശോദാ മാതാവ് പറഞ്ഞു അല്ലെ, യശോദാ മാതാവിന് കുട്ടിയാണ് അല്ലെ, തന്റെ വാത്സല്യ നിധിയാണ്. കൃഷ്ണന് അവിടെ നിന്നും താഴേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുന്നില്ല വഴുവഴുപ്പ് കാരണം. അതുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് വാല് പിടിച്ചിരിക്കുന്നത്, അതിനെ വേഗം രക്ഷപ്പെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് നന്ദമഹാരാജാവിനോട് അല്ലെ. എന്നാൽ ബലരാമനും മറ്റുള്ളവർക്കൊക്കെ അറിയാം അല്ലെ, ഭഗവാൻ ലീല കളിച്ചിരുന്നതാണ് അല്ലെ. അസുരന്മാരെയൊക്കെ കുറെ കളിപ്പിച്ചിട്ട് ഭഗവാൻ ആസ്വദിച്ചിട്ട് അല്ലെ. നേരത്തെ പറഞ്ഞു കളിപ്പാട്ടങ്ങൾ കൊണ്ട് കുട്ടികൾ കളിക്കുന്നു അല്ലെ. അത് ഭഗവാൻ ഈ അസുരന്മാരൊക്കെ ഒരു കളിപ്പാട്ടങ്ങൾ പോലെയാണ്. കുറെ സമയം കളിക്കും, അവസാനം അവർക്കൊക്കെ മോക്ഷം നൽകുകയും ചെയ്യും. അതാണ് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീല എന്നത്. പ്രഭാതരിയുടെ പറയുന്നു, പാവകൾ കൊണ്ട് കളിക്കുന്ന കുട്ടിയെ പോലെ ഭഗവാൻ ഓരോരാൾക്കാരെയും ഒന്നിനു പിറകെ ഒന്നായിട്ട് കൊല്ലുകയുണ്ടായി. പറയുന്നു, ഏതളവിലും ഭഗവാനെ മറികടക്കാൻ ആർക്കും കഴിവില്ല, അതിന് ആർക്കും അദ്ദേഹത്തിന് തുല്യനാവാനോ അദ്ദേഹത്തെക്കാൾ വലിയവനാവാനോ സാധ്യമല്ല അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു അല്ലെ, മത്തപരതരനാ കിഞ്ചിത് അസ്തുതനഞ്ച്, എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല എന്ന് ഭഗവാൻ പറയും അല്ലെ. അപ്പൊ ആർക്കും തന്നെ ഭഗവാനെ തോൽപ്പിക്കാനായിട്ട് സാധ്യമല്ല. ജ്ഞാനവും യോഗയും ഭക്തിയും ആത്മസാക്ഷാത്കാരത്തിനുള്ള അംഗീകൃത പ്രവർത്തനം, അത്തരം പ്രവർത്തനങ്ങളുടെ പരിപൂർണത ആത്മീയ മൂല്യത്തിൽ എത്താൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ ജീവിതത്തെ എത്തിക്കുമെങ്കിലും അത്തരം
സംരംഭങ്ങൾ കൊണ്ട് ഒരുവന് ഭഗവാന് തുല്യം പരിപൂർണനാകാൻ കഴിയുമെന്ന് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ട. എല്ലാ തലത്തിലും ഭഗവാൻ ഭഗവാനാണ് അല്ലെ. ഭഗവാനെ പോലെ വേഷം ധരിച്ചിട്ട് ഒരുവനുണ്ടായിരുന്നു അല്ലെ, പൗണ്ഡ്രകൻ എന്ന അസുരൻ. പൗണ്ഡ്രകൻ പറഞ്ഞു, ഞാനാണ് വാസുദേവൻ, അതുകൊണ്ട് എല്ലാം കാര്യങ്ങളും എനിക്ക് തിരിച്ചു തരണം എന്ന് പറയും. ഇതൊക്കെ 2 കൈകളൊക്കെ എക്സ്ട്രാ ഫിറ്റാക്കി അല്ലെ, വേക്കിൽ കിരീടം ഇതൊക്കെ വെച്ച് അതിന് ചക്രമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഗതയും എല്ലാമായിട്ട് നടക്കുമായിരുന്നു. എന്നാൽ ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ അല്ലെ. ഭഗവാന്റെ അടുത്ത് പറയുകയുണ്ടായി, ചക്രം സുദർശനം എന്റേതാണ്, അത് എനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു അല്ലെ. ഭഗവാൻ അവസാനം ആ ചക്രം അയച്ചിട്ട് തന്നെ ആ പൗണ്ഡ്രകനെ വധിക്കുകയുണ്ടായി. ഭഗവാൻ അതിലും കാരുണ്യം കാണിക്കണ്ടേ അല്ലെ. നേരത്തെ പൂതനയോട് കാരുണ്യം കാണിച്ചതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. പൗണ്ഡ്രകൻ ഭഗവാനെ പോലെ ആയിട്ട് അഭിനയിച്ചു, അതുകൊണ്ട് തന്നെ സാരൂപ്യമുക്തി കിട്ടി. ഭഗവാനെ പോലുള്ള രൂപത്തില് ആ പൗണ്ഡ്രകനും മോക്ഷം ലഭിക്കുന്നു. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. അസുരന്മാർക്ക് പോലും മുക്തി നൽകും. അപ്പൊ എല്ലാ തലത്തിലും ഭഗവാനാണെന്ന് പറഞ്ഞു. യശോദ മാതാവിന്റെ മടിയിൽ വെറും ഒരു കുട്ടിയെ പോലെ കളിക്കുമ്പോഴും തന്റെ അതീന്ദ്രിയ സുഹൃത്തുക്കളുമൊത്ത് കേവലം ഒരു ഗോപാലക ബാലനെ പോലെ നടക്കുമ്പോഴും അദ്ദേഹം തന്റെ 6 വിധ ഐശ്വര്യങ്ങൾക്കും തൊല്ല് പോലും കുറവുണ്ടാകാത്ത ഭഗവാനായി തുടരുന്നു. ആ വിധത്തിൽ അദ്ദേഹം സദാ അജയ്യനായി തുടരുന്നു. ഭഗവാൻ അല്ലെ. ഭഗവാൻ എന്ന വാക്കിന് തന്നെ അർത്ഥം പത്മപുരാണം പരാശര മുനി പറയുന്നു അല്ലെ. ഐശ്വര്യസ്യ സമഗ്രസ്യ ധീരസ്യ യശസ്സ ശ്രിയോജ്ഞാന വൈരാഗ്യ ശ്രേഷ്ഠൈവ ശരണം ഭഗം ഇതി ഗണ. സമ്പത്ത്, സൗന്ദര്യം, ശക്തി, ജ്ഞാനം, യശസ്, വൈരാഗ്യം ഇതൊക്കെ പൂർണ്ണമായിട്ടുമുള്ളത് ഒരേ ഒരാളിൽ മാത്രമേ ഉള്ളൂ. അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ. വേറെ ആരും ഭഗവാനായിട്ടില്ല. പലരും പറയും ഓരോരോ ആൾക്കാരുടെ ദേവന്മാരുടെ ഒക്കെ പേര് പറഞ്ഞിട്ട് ഇന്ന ഭഗവാൻ അല്ല അല്ലെ. എന്നാൽ ഒരേ ഒരു ഭഗവാൻ മാത്രമേ ഉള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ. ഈ 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് അല്ലെ. സമ്പത്ത്, സൗന്ദര്യം, ശക്തി, ജ്ഞാനം, യശസ് എന്നിവ പരിപൂർണമായിട്ടും അല്ലെ. എല്ലാവരിലും ചെറിയ തോതിലുണ്ടാവും, എന്നാൽ എല്ലാ ഗുണങ്ങളും എല്ലാവരിലും പൂർണ്ണമായിട്ട് ആരിലും കാണാൻ സാധിക്കില്ല, ഭഗവാനിലൊഴി അല്ലെ. ഈ എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും അതിനോടൊന്നും അറ്റാച്ച്മെന്റും ഇല്ല, വൈരാഗ്യം. അതാണ് ഭഗവാൻ. മറ്റുള്ള ദേവന്മാർക്കൊക്കെ ഗുണങ്ങള് അതിലും കുറവ് മാത്രമേ ഉള്ളൂ. വിഷ്ണുവിനായാലും 60 ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. വിഷ്ണുവിനേക്കാളും 4 ഗുണങ്ങൾ കൂടുതലായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ലീലാമാധുരി, വേണുമാധുരി, രൂപമാധുരി, പ്രേമമാധുരി, എങ്ങനെ 64 ഗുണങ്ങൾ ഭഗവാന്റേതായിട്ടുണ്ട്. 64 അല്ല, അനേകം ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് 64. വിഷ്ണുവിന് 60 ഗുണങ്ങളുള്ളൂ. അതിന് താഴെയായിട്ടാണ് മറ്റുള്ള ദേവന്മാരുടേതായിട്ടുള്ള ആലും മറ്റുള്ളവരുടെയൊക്കെ ഗുണങ്ങൾ എന്ന് പറയും. നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാന് അനേകം അവതാരങ്ങളുണ്ട് അല്ലെ. അതില് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ട് ഗോലോക വൃന്ദാവനത്തിൽ അതേ കൃഷ്ണൻ തന്നെയാണ്. സകല അവതാരങ്ങളുടെയും സ്രോതസ്സായിട്ടുള്ള അവതാരിയാണെന്നുള്ള കാര്യം അല്ലെ. നമ്മൾ നേരത്തെ ഭാഗവത്ത് പഠിക്കേണ്ട യഥേച്ഛാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. മറ്റുള്ള എല്ലാ അവതാരങ്ങളും പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളോ ആണെന്നുള്ള കാര്യം. പിന്നീട് 31-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, സർപ്പങ്ങളുടെ രാജാവായ കാളിയൻ യമുനയുടെ ഒരു ഭാഗത്ത് ജലത്തിൽ വിഷം കലർത്തിയത് മൂലം വൃന്ദാവനവാസികൾ വല്ലാത്ത ബുദ്ധിമുട്ടിലായി. എന്ത് ചെയ്യണമെന്നറിയാത്ത കുഴങ്ങി ഭഗവാൻ സർപ്പരാജാവിന് ജലത്തിനടിയിലേക്ക് ചവിട്ടിത്താഴ്ത്തി നദിയിൽ നിന്നും തുരത്തിവിട്ടു. അതിനുശേഷം കരക്ക് കയറി അദ്ദേഹം പശുക്കളെ വെള്ളം കുടിപ്പിച്ച് നദീജലം വിഷാംശം മാറി പഴയതുപോലെയായെന്ന് തെളിയിച്ചു അല്ലെ. ആദ്യം യമുനയിൽ നിന്നും കാളിന്തിയിൽ നിന്നും ജലം കുടിച്ച പശുക്കളും ഗോപന്മാരും ഒക്കെ അവിടെ മരിച്ചു വീഴുകയുണ്ടായി അല്ലെ. ഭഗവാൻ അവരെയൊക്കെ എങ്ങനെയാണ് ജീവിപ്പിച്ചത്? ഭഗവാൻ ഒരു നോട്ടം കൊണ്ട് അല്ലെ അവരൊക്കെ പഴയ സ്ഥിതിയിലായി മാറുകയുണ്ടായി. അതുപോലെ തന്നെ ആ യമുനയിലെ ജലം അല്ലെ കാളിയന്റെ വിഷപ്പല്ലുകളൊക്കെ ചവിട്ടി ആ കാളിയന്റെ മേലെ നൃത്തം ചെയ്തുകൊണ്ട് അതിന്റെ വിഷപ്പല്ലുകളൊക്കെ ഒഴുക്കുകയുണ്ടായി, വിഷമൊക്കെ ഇല്ലാതാക്കുകയുണ്ടായി. അങ്ങനെ യമുനയെയും ശുദ്ധീകരിക്കുകയും വീണ്ടും പശുക്കളൊക്കെ ആ വെള്ളം കുടിച്ചിട്ട് പഴയതുപോലെ സന്തോഷത്തോടെ കഴിയുകയും ചെയ്തു
പിന്നെ ഭഗവാൻ എല്ലാ വിഷാംശമൊക്കെ മാറിയതായിട്ട് കാണിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഓ അടുത്ത നാളെ എടുക്കാം. അടുത്തൊരു ശ്ലോകം 32, 33, 34 3 ശ്ലോകങ്ങൾ കൂടി ഈ അധ്യായത്തിലുള്ളൂ. പിന്നീട് വൃന്ദാവനത്തിന് പുറത്ത് നടന്നിട്ടുള്ള ലീലകളെ കുറിച്ചിട്ടാണ് വിവരിക്കുന്നത് അടുത്ത അധ്യായം, 3-ാമത്തെ അധ്യായത്തിൽ. ഓക്കെ, ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഇന്നടുത്ത ഭാഗങ്ങളിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയുയർത്താം. സമയം ഇതുപോലെ തന്നെ 7:30 തന്നെ ഉണ്ടാവുക. ഞാൻ പിന്നീട് അറിയിക്കാം. അപ്പം ഇപ്പൊ പെട്ടെന്ന് അത് മാറ്റാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് വേറെയൊക്കെ സേവയുള്ളത് കൊണ്ട് ഞാൻ തന്നെയാണ് ആ സേവയിലുള്ളത്. അപ്പൊ അതുകൊണ്ട് 7:30 പോലെ തന്നെ പോയിട്ട് നമുക്ക് എപ്പോഴാണ് സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും അറിയിക്കും കേട്ടോ. അതെ, ശോഭ പ്രദീപ് മാതാജി. ഓക്കെ, നാളെ ഏകാദശിയാണ്. ഇപ്പോ എല്ലാവരും എടുക്കുന്നവരൊക്കെ ഏകാദശി എടുക്കുക. ചാതുർമാസത്തിലുള്ള ഏകാദശിയാണ്. ഓക്കെ, 27 ഏകാദശി, പവിത്രോപന ഏകാദശി. അതുപോലെ തന്നെ രാധാ ഗോവിന്ദ ജ്വലന യാത്ര ആരംഭിക്കുന്നതും നാളെ മുതലാണ്. രാധാകൃഷ്ണന്മാരെ തൊട്ടില് നിർത്തിയിട്ട് അല്ലെ, പൂ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ട് തൊട്ടിലുണ്ടാക്കിയിട്ട് ഊഞ്ഞാലുണ്ടാക്കിയിട്ട് ഭഗവാനെ ആട്ടുന്ന ലീല അല്ലെ. അത് എല്ലായിടത്തും വൃന്ദാവനത്തിലും മായാപൂരിലും ഒക്കെ നടക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെമ്പിളിലും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ വീട്ടിൽ ഉള്ളവർക്ക് സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് സാധിക്കുന്ന രീതിയിൽ തൊട്ടിലുള്ളവർക്ക് അതുപോലെ ചെയ്യാം. അല്ല, ചെറിയ രീതിയിൽ തുണി കൊണ്ടൊക്കെ ആക്കിയിട്ട് നമുക്ക് അതുപോലെ അതിൽ ഭഗവാനെ എന്താ പറയാ വീണു പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, ഏകാദശിയുടെ ബ്രേക്കിംഗ് ടൈം എന്ന് പറയുന്നത് 6:19 മുതൽ 10:27 വരെയുണ്ട്. ഓക്കെ, ജ്വലന്റെ യാത്ര തീരുന്നത് 31-ാം തീയതിയാണ്. 31-ാം തീയതി ബൽറാം പൂർണിമ, ബൽറാമന്റെ അവതാര ദിനമാണ് അല്ലേ. ബൽറാമിന്റെ അവതാരം കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആരാണ് വരുന്നത്? കൃഷ്ണൻ തന്നെ വരുന്നുണ്ട് അല്ലെ. ജന്മാഷ്ടമി വരുന്നുണ്ട്, 7-ാം തീയതിയാണ്. ഓക്കെ, കുറെ ആഘോഷങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, 27-ാം തീയതി നാളെ ഏകാദശിയാണ്.